സുദ്ധാവായ അല്ലാഹു തആല അടിമകളോട് വലിയ സഹതാപമുള്ളവന് വലിയ താൽപര്യമുള്ളവന് അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഖുർആൻ ഒരു സ്ഥലത്ത് പറഞ്ഞു വലഖദ് കറംന ബനി ആദം ആദം സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു മനുഷ്യകുലത്തെ നാം ആദരിച്ചിരിക്കുന്നു ആദം നബി അലൈഹി സലാമിനെ നമ്മൾ ആദരിച്ചിരിക്കുന്നു എന്നല്ല പറഞ്ഞത് മറിച്ച് ആദം നബി അലൈഹി സലാമിന്റെ സന്തതികളെ മനുഷ്യന്റെ മുഴുവൻ ആളുകളെയും മനുഷ്യനാകുന്ന മുഴുവൻ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു തആല പറയുന്നു യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക് ആരാണ് ഈ പറയുന്നത് ലോകത്തെ മുഴുവനും സൃഷ്ടിക്കുകയും ഖാലിഖുസ് സമാവാതി വൽ അർദ് വാനലോകത്തെ മുഴുവനും സൃഷ്ടിച്ച റബ്ബ് ഭൂമി ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച റബ്ബ് പിന്നെയോ ആ ഭൂമിയിൽ നിന്ന് തന്നെ വിളവെടുക്കാൻ ആവശ്യമായ മരങ്ങളെയും ആ ഭൂമിയിൽ തന്നെ എല്ലാം സൃഷ്ടിച്ചു വെക്കുകയും മനുഷ്യന് ആവശ്യമായ മുഴുവനും സംവിധാനങ്ങളെയും സംവിധാനിക്കുകയും ചെയ്ത അല്ലാഹ് അത് അല്ലാഹു തആലക്ക് വേണ്ടി പ്രത്യേകമായ ചില ആവശ്യങ്ങളുണ്ട് ആ ആവശ്യങ്ങൾ നടന്നു പോകുമ്പോൾ മനുഷ്യന്മാർക്കും കൂടി ഉപകാരപ്പെടും അതിനുവേണ്ടി സൃഷ്ടിച്ചതല്ല ഒരു മുതലാളി അയാളുടെ തൊഴിലാളിക്ക് തൊഴിൽ നൽകുമ്പോ അല്ലെങ്കിൽ ഒരു നേതാവ് അദ്ദേഹത്തിന്റെ അനുയായികളെ സഹായിക്കുമ്പോ അദ്ദേഹത്തിനു കൂടി അതിൽ കൂറുണ്ട് പങ്കുണ്ട് ആവശ്യകതയുണ്ട് ഇല്ലേ നാട്ടിൽ ബിസിനസ്സുകാരില്ലേ സ്ഥലത്തിന്റെ പേരെന്താ വടക്കുന്തല മഷൂറല്ലേ അല്ലേ വടക്കുന്തല അറിയപ്പെട്ടൊരു ആണല്ലേ എനിക്ക് വെറുതെ തോന്ന വടക്കുന്തലയിൽ ഒരു ബിസിനസ്സുകാരൻ ആരോ ആകട്ടെ ഞാനൊരു ഉദാഹരണം പറയാം ആ ബിസിനസ്സുകാരൻ അദ്ദേഹം ഒരു ബിസിനസ് നടത്തുമ്പോ ചിലപ്പോൾ എല്ലാ തൊഴിലാളികളെയും വിളിച്ച് ട്രെയിനിങ് കൊടുക്കുമ്പോ അവരോട് പറയും നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ബിസിനസ് യഥാർത്ഥത്തിൽ വെറും തൊഴിലാളികൾക്ക് മാത്രമാണോ ഇതുകൊണ്ടുള്ള ഉപകാരം അല്ല മറിച്ച് അദ്ദേഹത്തിന് ഉപകാരം കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുന്നു എന്നതിന്റെ കാരണത്താലാണ് തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത് അല്ലേ ഇവിടെ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലേ ഇവിടെ വേതനം കൊടുക്കലില്ലേ ശമ്പളില്ലേ ഇല്ലേ ഉണ്ട് ഉണ്ടെന്നോ ഇല്ലെന്നോ ആ ഉണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ശമ്പളവും ഇല്ല വേതനം കൊടുക്കലുണ്ട് ആ ഉപകാരം വെറും അദ്ദേഹത്തിന് മാത്രമല്ല ജോലി ചെയ്യുന്നവന് കൂടി പങ്കുവെച്ചു കൊടുക്കുകയാണ് എന്നാ സിട്ടാവായ റബ്ബ് സുബ്ഹാനഹു വതആല ഭൂമിയെ സൃഷ്ടിച്ചു ആ റബ്ബ് ആകാശത്തെ സൃഷ്ടിച്ചു ഇവിടെ സകലമായ സൃഷ്ടികളെയും അല്ലാഹു സൃഷ്ടിച്ചു അല്ലാഹുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട് അതിന്റെ കൂട്ടത്തിൽ നമുക്കും കൂടി കിട്ടുമ്പോ അതിനു വേണ്ടിയാണ് നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞത് അങ്ങനെയാ അല്ലാഹുവിന് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ ഭൂമിയും ആകാശമൊക്കെ സൃഷ്ടിച്ച വകയിൽ അതിന്റെ പുറമേ നമ്മൾ കൂടി ഉപയോഗപ്പെടുത്തുന്നു എന്നതിന്റെ പേരിൽ നമുക്ക് കൂടി അതിന്റെ ഫലം നൽകുന്നു എന്നതാണോ സിട്ടാവായ റബ്ബിന്റെ സൃഷ്ടിപ്പിലുള്ളത് അല്ല മറിച്ച് ഖലഖലക്കും മാ ഫിൽ അർളി ജമീആ അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നു ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി പഠിച്ചതാണ് ഇവിടെയുള്ള നല്ല മാങ്ങ നിങ്ങളെ നാട്ടിൽ അണ്ടിപ്പരിപ്പ ഉണ്ടായാല് അല്ലേ ഇവിടെ അങ്ങനെയല്ലേ ഉണ്ടായാല് ആ ഇവിടെ നല്ല അണ്ടിപ്പരിപ്പുണ്ടായി അള്ളാഹ്ക്കുണ്ട് അതിന്റെ ബാക്കിയൊക്കെ നമുക്കും കിട്ടും ഒരു വേദനായിട്ട് മാസത്തിൽ നമുക്കും കിട്ടും അള്ളാഹ് ആദ്യ ആവശ്യമുള്ളൊക്കെ അള്ളാഹ് എടുക്കും എന്നിട്ട് നമ്മക്ക് വേണ്ടത് അള്ളാഹു തആല ഒരു ശതമാനം കണക്കാക്കിയിട്ട് ശമ്പളം എന്നുള്ള നിലക്ക് നമുക്കും തരും അങ്ങനെയാ അല്ലാ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ ഭൂമി ലോകത്തുള്ള സർവ്വതും മനുഷ്യ നിനക്ക് വേണ്ടി പഠിച്ചതാണ് ഇവിടെയുള്ള എല്ലാ പക്ഷികളും
എല്ലാ മൃഗങ്ങളും എല്ലാ വനങ്ങളും എല്ലാ വൃക്ഷങ്ങളും എല്ലാ ഇഴജന്തുക്കളും എല്ലാ പ്രാണികളും എല്ലാ പറക്കുന്നതും എഴയുന്നതും എല്ലാം خلق لكم ما في الأرض جميعا മനുഷ്യരാശിക്ക് വേണ്ടി പഠിച്ചതാണ്. ആ മൃഗങ്ങളെ കൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാനല്ല. ഇവിടെ ഉണ്ടാകുന്ന അണ്ടിപ്പരിപ്പ് കൊണ്ടോ മാങ്ങ കൊണ്ടോ ഇവിടെ ഉണ്ടാകുന്ന ചക്ക കൊണ്ടോ മറ്റു പഴങ്ങളെ കൊണ്ടോ സിട്ടാവായ റബ്ബിന് വല്ലതും നേടിയെടുക്കാനല്ല. അല്ലെങ്കിൽ റബ്ബിനെ എടുത്തിട്ട് ബാക്കിയുള്ളത് ജനങ്ങൾക്കും കിടക്കട്ടെ എന്ന നിനക്ക് വേദനമായി മാറ്റിവെച്ചതല്ല. മറിച്ചോ എല്ലാ മനുഷ്യരാശിക്ക് വേണ്ടിയാണ്. മനുഷ്യന് വേണ്ടി ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചു. ലോകത്തുള്ള സർവ സംവിധാനങ്ങളെയും മനുഷ്യന് കീഴ്പ്പെടുത്തി കൊടുത്തു. നിങ്ങൾ നോക്ക്, ആന എന്ന് പറയുന്ന ജീവി, നിങ്ങളെ കൊല്ലം ജില്ലയിൽ ആന ഉണ്ടോ? ഉണ്ടോ? കൊല്ലം ജില്ലയിൽ കാടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ആന എന്ന് പറയുന്ന ഒരു ജീവി ഉണ്ട്. മൂപ്പര് കുയ്യാനന്റെ വലിപ്പയല്ലേ ഉണ്ടാവുള്ളൂ? ഇവിടെ കുയ്യാനയില്ലേ? ആനയാണോ വലുത്? കുയ്യാനയാണോ വലുത്? മോനെ ആരാ വലുത്? ഉറപ്പല്ലേ കുയ്യാനിയാണ്? അതല്ലേ കൂടുതൽ എഴുതാനുള്ളത്? എഴുതിയാ വലുത് കുയ്യാനിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ വലിപ്പമുള്ളത് ആർക്കാണ്? ഇവിടെ കുയ്യാനില്ലേ? ഇവിടെ കുയ്യാനാന്ന് പറയൂലേ? ആ പറയൂ. നിങ്ങൾക്ക് ആരും ഒന്നും കഴിക്കാനൊന്നും തന്നില്ലേ? കുയ്യാനയാണോ വലുത്? ആനയാണോ വലുത് എന്ന് ചോദിച്ചാൽ ആനയാണ് വലുത്. പക്ഷേ എഴുത്തുകൊണ്ട് വലുത്ത് കുഴിയാനയാണ്. ആ എഴുത്തുകൊണ്ട് മാത്രം വലുതായാ പോരാ, വ്യക്തിത്വം കൊണ്ടും വലുതാകണം. അപ്പൊ കുയ്യാന എന്ന് പറയുന്ന ജീവിയേക്കാൾ വലുതാണ് ആന എന്ന് പറയുന്ന ജീവി. ആന ഒരു മനുഷ്യന്റെ എത്ര വലുപ്പുണ്ടാവും? ഒരു ആനയും മനുഷ്യനും നിന്നാല് കൂട്ടത്തിൽ നല്ല നീളമുള്ള ആളാ ഞാൻ, അല്ലേ? ഞാൻ ഇന്ന് ഫ്ലൈറ്റിൽ വരുമ്പോ എന്റെ കൂടെ ബഹുമാനപ്പെട്ട സയ്യിദ് സുഹൈൽ തങ്ങൾ ഉണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഫ്ലൈറ്റ് ഇങ്ങക്ക് കണക്കാണ്, ഇനി നിങ്ങൾ നീണ്ട ചിലപ്പോ ചെരുപ്പ് തന്നെ വലുതായാലും തലതട്ടി പോകുന്നതാണ്. അപ്പൊ ആള് മനുഷ്യൻ ആനയുടെ അടുക്കളിൽ നിന്നാൽ, നിങ്ങളുള്ള എന്നെ പോലെയുള്ള ആളുകളിൽ നിന്നാൽ തന്നെയും നമ്മളെക്കാൾ വലുതാണ് ആന, അല്ലേ? ആ ആന എന്ന് പറയുന്ന ജീവി എന്നെക്കാൾ ചെറുതാണ്. ചിലപ്പോൾ കാണാൻ ചെറുതാണ്, തടി അത് നമ്മളെക്കാളൊക്കെ വളരെ ചെറുതാണ്. വലിയ മെലിഞ്ഞൊട്ടിയ മനുഷ്യനാണ്. ആ വെളിഞ്ഞൊട്ടിയ മനുഷ്യന്റെ കയ്യിൽ ഒലക്ക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, നമ്മുടെ ഉപയോഗിക്കാനുള്ളത്. ആ ഉണ്ട്, ഒലക്കയല്ല, പിന്നെ വളരെ ചെറിയ ഒലക്ക, ഒരു പത്താക്കി വീതിച്ചാലുണ്ടാകുന്ന വലുപ്പുള്ള സാധനം. ആ വടിയും കയ്യിൽ പിടിച്ചിട്ട് ആനന്റെ നേരെ നിന്നിട്ട് ഇയാള് ഭീഷണിപ്പെടുത്തുകയാണ് ആനനെ. ആനങ്ങാൻ പാടില്ല, അല്ലേ? ഇവിടുന്ന് നീങ്ങാൻ പാടില്ല. പറയുന്നതാരി, ഈ ചെറിയ ആനന്റെ കാലിന്റെ തടി പോലില്ലാത്ത മനുഷ്യനാണ്. പക്ഷേ ആ മനുഷ്യൻ പറയുമ്പോൾ ആന പേടിച്ചുപോയി. ആന പിന്നെ അനങ്ങുന്നില്ല. ഖലഖലകും മാ ഫിൽ അർളി ജമീഅ, മനുഷ്യനെ എല്ലാ മനുഷ്യനെയും എല്ലാ സൃഷ്ടികളെയും ആ മനുഷ്യന് വേണ്ടിയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തിലധികം പറയാനാണ്? നിങ്ങൾ കാണുന്നില്ലേ ആ മനുഷ്യൻ സിംഹം എന്ന് പറയുന്ന ജീവിയെ, പറഞ്ഞാൽ പേടിക്കുന്ന പുലി എന്ന് പറയുന്ന ജീവിയെ, അല്ലേ? നരി എന്ന് പറയുന്ന ജീവിയെ, അക്രമിക്കുമെന്ന് പറയപ്പെടുന്ന ജീവികളെ പോലും ആ മനുഷ്യൻ മടിയിലിരുത്താൻ പഠിച്ചു. ആ മനുഷ്യൻ മടിയിലിരുത്താൻ സാധിക്കുന്നു. ആ ജീവികളെ അവന് ഇണക്കിയെടുക്കാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ്? എല്ലാ സൃഷ്ടികളെയും അല്ലാഹു തആല മനുഷ്യന് വേണ്ടി പഠിച്ചതാണ്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ആന പോറ്റുന്നൊരു മനുഷ്യൻ? ഉണ്ടോ? നമ്മളെ കൊല്ലം ഭാഗത്തുണ്ടോ? ആന രാവിലെയും വൈകുന്നവരൊക്കെ ഇങ്ങനെ വലിയ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പാത്രത്തിലാക്കിയിട്ട് ഒരാൾക്ക് കൊണ്ട കൊടുക്കുന്നു, അങ്ങനെ ഒരാളെ കണ്ടിട്ടുണ്ടോ നിങ്ങള്? സിംഹത്തെ വളർത്തുന്ന മനുഷ്യനുണ്ട്, പക്ഷേ മനുഷ്യനെ വളർത്തുന്ന സിംഹമില്ല. അതുപോലെ നരിയെ വളർത്തുന്ന മനുഷ്യനുണ്ട്, പക്ഷേ ഒരിക്കലും നമ്മൾ ആരും കാണുന്നില്ലല്ലോ മനുഷ്യനെ വളർത്തുന്ന നരിയെ കാണുന്നില്ല. എന്താ കാരണം? മതേ നരിക്ക് വേണ്ടി പടച്ചതല്ല ലോകം, ആനക്ക് വേണ്ടി പടച്ചതല്ല ലോകം.
അതേ നമ്മളെ കാണാത്ത ജിന്നുകള് നമ്മളെ കണ്ണിൽ പെടാൻ കഴിയാത്ത നോക്കിയാൽ നമ്മൾ ഒറ്റ നോട്ടത്തിൽ സാധാരണ കാഴ്ച കൊണ്ട് കാണാത്ത ജിന്നുകൾ ആ ജിന്നുകളെ അറിവുള്ളവനും കഴിവുള്ളവനും നിയന്ത്രിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സലാം കണ്ണുകൊണ്ട് കാണാൻ നമുക്ക് സാധിക്കാത്ത ജിന്നിനെ നിയന്ത്രിച്ചിട്ടുണ്ട്, ആ ജിന്നുകളെ കൊണ്ട് ജോലി എടുപ്പിച്ചിട്ടുണ്ട്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം പറഞ്ഞു, ജിന്നുകളെ നിങ്ങളെ മുഴുവനായും ഞാൻ അടക്കി ഭരിക്കുന്നൊരു രൂപമുണ്ടാകുമായിരുന്നു, പക്ഷേ മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തൊരു പ്രാർത്ഥനയുണ്ട്, റബ്ബി ഹബലീ മുൽക്കല്ലാ യംബഗീ ലിഅഹദിൻ, ലോകത്ത് ഒരാൾക്കും നൽകാത്ത അധികാരം നീ എനിക്ക് നൽകണേ അല്ലാഹ്. ആ സുലൈമാൻ നബി അലൈഹി സലാമിന് നൽകിയ കഴിവിലേക്ക് ഞാനിപ്പോൾ കടന്നു കയറാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് കൊണ്ട് തന്നെ കൂടുതലായി ഞാൻ ഇറങ്ങിച്ചെല്ലുന്നില്ല. പക്ഷേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ജിന്നുകൾക്ക് ക്ലാസ് എടുത്തു കൊടുത്തിട്ടുണ്ട്, ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഇസ്ലാമിലേക്കാതെ ജിന്നുകളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ജിന്നാകട്ടെ ലോകത്തുള്ള ഏത് വസ്തുക്കളും മനുഷ്യന് വേണ്ടി പടക്കപ്പെട്ടതാണ്. അത് എന്റെ വകയിലല്ല, അല്ലാഹുവിന്റെ ഖുർആന പറഞ്ഞത് ഖലഖലകും മാ ഫിൽ അർളി ജമീആ. ആ മനുഷ്യനെ കുറിച്ച് അല്ലാഹു തആല പറയാണ്, ആരാ പറയുന്നത്? അതേ സിട്ടിച്ച സിട്ടാവായ റബ്ബ് പറയാണ്. എന്താ പറയുന്നത്? വലഖദ് കറംന ബനി ആദം, ആദം സന്തതികളെ മുഴുവനായും നമ്മൾ ആദരിച്ചിട്ടുണ്ടേ നബിയേ, ആദം സന്തതികൾക്ക് നമ്മൾ ബഹുമാനം നൽകിയിട്ടുണ്ടേ നബിയേ, ആദം സന്തതികൾക്ക് നമ്മൾ ആദരവ് നൽകിയിട്ടുണ്ടേ നബിയേ. അല്ലാ ഞങ്ങളെ കിബറന്മാരെ കൂട്ടത്തിൽ നീ പെടുത്തരുതേ അല്ലാ, അഹങ്കാരികളെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തി നശിപ്പിക്കരുതേ അല്ലാ, അസൂയക്കാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ പെടുത്തി നശിപ്പിക്കരുതേ അല്ലാ, അല്ലാ ഞങ്ങളെ ഹൃദയം നീ നന്നാക്കി തരണേ അല്ലാ. ശരിയായ മനസ്സ് നന്നായവനാണോ ആ മനുഷ്യനെ കുറിച്ച് അല്ലാഹു തആല പറയാണ്, എന്നാ അവനെ കുറിച്ച് മാത്രാണോ? അല്ല, ആദം സന്തതികളാകുന്ന മുഴുവൻ സന്തതികളെയും, ഈമാനുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, സിട്ടിച്ച സിട്ടാവിനെ അംഗീകരിക്കുന്നവനാകട്ടെ അംഗീകരിക്കാത്തവനാകട്ടെ, അവിടെ തരം തിരിച്ചു പറഞ്ഞിട്ടില്ല. എല്ലാ മനുഷ്യരെയും നമ്മൾ ആദരിച്ചിട്ടുണ്ടേ നബിയേ, അല്ലാഹു ആദരിച്ച മനുഷ്യൻ. ഓ വേദകൾക്കും ഈമാനുള്ള വിശ്വാസികളെ, ആ മനുഷ്യനെ പിന്നെ ഇകഴ്ത്താൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത്? അല്ല ബഹുമാനിച്ചു അല്ല ഖുർആനിൽ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് നമുക്ക് ആ മനുഷ്യനെ ഇകഴ്ത്താനുള്ള വകുപ്പുള്ളത്? മനുഷ്യനെ ഇകഴ്ത്താനോ മറ്റുള്ളവനെ ചെറുതായി കാണാനോ മറ്റുള്ളവനെ കുറവാക്കി ചിത്രീകരിക്കാനോ മറ്റുള്ളവന്റെ മുന്നിൽ ഞാൻ വലിയവനാണ് അവൻ ചെറിയവനാണെന്ന നിലക്ക് മറ്റുള്ളവനെ ചെറുതാക്കാനോ നമുക്കധികാ സിട്ടാവായ റബ്ബ് പറയണ്, ഞാൻ മനുഷ്യ സന്തതികളെ മുഴുവനായും ആദരിച്ചിട്ടുണ്ട്. ആ സിട്ടിച്ച സിട്ടാവ് മനുഷ്യകുലത്തെ മുഴുവനും ആദരിച്ചിട്ടുണ്ടെങ്കിൽ ഓ എന്റെ വേദകൾക്കും നെയ്മാനുള്ള വിശ്വാസികളെ, പരസ്പര ബഹുമാനം അനിവാര്യമാണ്, പരസ്പരം ആദരിക്കൽ അനിവാര്യമാണ്. ചെറിയവരോട് കാരുണ്യമുണ്ടാകണേ, വലിയവരോട് ബഹുമാനമുണ്ടാകണേ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ അതേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറയുന്നു, അന്ത്യനാൾ എടുത്തു കഴിഞ്ഞാൽ ഈമാനില്ലാത്ത സമൂഹം അധികരിച്ചു വരും, ഈമാനില്ലാത്ത ആളുകൾ അധികരിച്ചു വരും, ഖുർആനെ അംഗീകരിച്ച് ജീവിക്കാത്ത ആളുകൾ അധികരിച്ചു വരും. അങ്ങനെയുള്ളൊരു കാലം എത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറയാണ്, അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്, ഓ ജനങ്ങളെ വലിയവരെ ബഹുമാനിക്കാൻ ആളുണ്ടാകൂല, വലിയവരെ ബഹുമാനിക്കണമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ ആളുണ്ടാകൂല, വലിയവരെ ആദരിക്കണമെന്ന് പറയുമ്പോൾ പുച്ഛമായി കാണുന്നവർ അധികരിച്ചു വരും. നിങ്ങൾ ആലോചിച്ചു നോക്കിയുമാനുള്ള വിശ്വാസികളെ, അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ചെറിയവരോട് കാരുണ്യം കാണിക്കുന്നവർ കുറഞ്ഞു വരും.
വരും. ചെറിയവരോട് കാരുണ്യം ഇല്ലാത്തവർ അധികരിച്ചു വരും. മുഹമ്മദുർ റസൂലുള്ളാ ആ ഒരു കാലഘട്ടത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. എന്തേ കാരണം? വലിയവരെ ബഹുമാനിക്കാനാണില്ല. അയാൾക്ക് എന്ത് മനസ്സിലാകുമെന്ന് പറയുന്നത്? നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോണ് മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ അറിയാത്ത ഉപ്പാപ്പയാണ്. അയാൾ ആ നമ്മളെ ഉപദേശിക്കുന്നത് എന്നാണ് കുട്ടികൾ പറയുന്നത്. കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന ഈ ഉപ്പാപ്പാക്ക് എന്താ അറിയാന്ന് ചോദിക്കുന്നത്. കമ്പ്യൂട്ടർ യുഗത്തിൽ ജീവിക്കുന്ന ഞങ്ങളൊക്കെ ഐ ടി പഠിച്ചതുപോലെ പഠിക്കാത്ത ഉപ്പാപ്പമാരില്ലേ? അവര് പറയുന്നത് ഞങ്ങൾ എന്തനുസരിക്കാനാണ്? അവരൊക്കെ പഴയ ജനറേഷനാണ്. ന്യൂ ജനറേഷൻ ആകുന്ന ഞങ്ങളെ പഠിപ്പിക്കാന് വരായിട്ടില്ല. ഈ നിലക്ക് ചിന്തിക്കുന്നവരത് അധികരിച്ചു വന്നു പോയില്ലേ? ആലോചിക്കുന്നവരധികരിച്ചു വന്നു പോയില്ലേ? റബ്ബ് ഈ സമുദായത്തെ നന്നാക്കി തരട്ടെ. ഇരിക്കട്ടെ, ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. പറഞ്ഞു വന്നത് മറന്നുപോയോ? മനുഷ്യ സമൂഹത്തെ അല്ലാഹ് ആദരിച്ചിരിക്കുന്ന ഖുർആൻ പറയുന്നത്, ആ ആദരിച്ച മനുഷ്യൻ എത്രത്തോളമാണ് അവന്റെ ആദരവ് എന്നറിയോ? നിങ്ങള് കാണുന്നില്ലേ, ഒരു വയസ്സ് കഴിഞ്ഞ് ഒന്നര വയസ്സാകുന്ന ആ സമയത്തുമ്പോ നമ്മളെ ചെറിയ മക്കൾ സംസാരിച്ചു തുടങ്ങുന്ന സമയമാണ് അല്ലേ? ഒന്നര വയസ്സ് രണ്ടു വയസ്സാകുമ്പോ ഇങ്ങനെ പതുക്കെ പതുക്കെ സംസാരിച്ച് പഠിച്ചു തുടങ്ങും. ഉമ്മാന്ന് വിളിക്കും, വാപ്പാന്ന് വിളിക്കും അല്ലേ? ഇവിടെ എന്താ വിളിക്ക? ഉമ്മാന്ന് വാപ്പാന്ന് തന്നെ വിളിക്ക. അങ്ങനെ സംസാരിച്ച് തുടങ്ങുന്ന സമയം ആ ചെറിയ പിഞ്ചു പൈതലിന്റെ നാവിൽ നിന്ന് ഉമ്മാന്ന് വിളിക്കുമ്പോ ഉമ്മാക്കുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലേ? വാപ്പാന്ന് വിളിക്കുമ്പോ വാപ്പാക്കുണ്ടാകുന്ന ഒരു സന്തോഷം. ചിലപ്പോ ആ മൊഴിയുന്ന ഹർഫൊന്നും വലിയ ശരിയായിക്കൊള്ളണമെന്നില്ല. വാപ്പാന്നിങ്ങനെ വളരെ കറക്റ്റായി ചുണ്ടൊക്കെ വെക്കേണ്ട പോലെ വെച്ച് തെജുവീത് അനുസരിച്ച് വിളിച്ചോളന്നില്ല അല്ലേ? തെജുവീത് അനുസരിച്ചാണോ വാപ്പാന്ന് വിളിക്കല്? അതുപോലെ ഉമ്മാന്ന് വിളിക്കല് അല്ല. തെജുവീത് നോക്കിയിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഹർഫ് എവിടെ നിന്ന് ഉച്ചരിക്കണം എന്നും പഠിച്ചിട്ടൊന്നുമില്ല. ആ കുട്ടി ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുന്ന ഒരു പ്രായം, ആ സമയത്തുള്ള സംസാരം വാപ്പമാർക്കും ഉമ്മമാർക്കും വലിയ സന്തോഷ അല്ലേ? അല്ലേ? നിങ്ങളായിട്ട് എന്തേലും സന്തോഷമൊന്നും ഉണ്ടായില്ലേ? ആ ഉണ്ട്. അള്ളാഹു തആല നമുക്കൊക്കെ സന്തോഷം തരട്ടെ. മക്കളില്ലാത്തവർക്കൊക്കെ അള്ളാഹു ഖൈറായ മക്കളെ നൽകട്ടെ. ഉള്ള മക്കളൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.